റീഅസംബ്ലിംഗ് ഓഫ് എഞ്ചിൻ്റെ 4-ാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്യാംഷാഫ്റ്റ്, ടൈമിംഗ് ഗിയേഴ്സ് അല്ലെങ്കിൽ സ്പ്രോക്കറ്റ് ഇവയുടെ ഇൻസ്റ്റാളിംഗ് ആണ് ഇന്ന് പറയാൻ പോകുന്നത്. ക്യാംഷാഫ്റ്റ് ഓവറോളിംഗ് കഴിഞ്ഞ് റെഡിയാക്കി വെച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് ഓവറോളിംഗ് ഓഫ് ക്യാംഷാഫ്റ്റ് എന്ന അധ്യായം കണ്ടതിന് ശേഷം ഇത് കാണുന്നതായിരിക്കും നന്നാവുക. ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ക്യാംഷാഫ്റ്റ് ആദ്യം ഒന്ന് ലൂബ്രിക്കേറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ലൂബ്രിക്കേറ്റിംഗ് ഓയിൽ, എൻജിൻ ഓയിലോ അല്ലെങ്കിൽ അസംബ്ലിംഗ് ഓയിലോ ആദ്യം ക്യാംഷാഫ്റ്റിൽ നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം കാണുന്നത് പോലെ ക്യാംഷാഫ്റ്റ് അതിൻ്റെ പൊസിഷനിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. ക്യാംഷാഫ്റ്റ് എവിടെയാണ് എന്നുള്ളതിനനുസരിച്ച് ഇതിൻ്റെ ഇൻസ്റ്റലേഷന് ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. സിലിണ്ടർ ഹെഡിൻ്റെ മുകളിലുള്ള ക്യാംഷാഫ്റ്റും എൻജിൻ ബ്ലോക്കിൽ ക്യാംഷാഫ്റ്റ് ഫിറ്റ് ചെയ്യുമ്പോഴും ചെറിയ വ്യത്യാസമുണ്ട്. എൻജിൻ ബ്ലോക്കിലാണെങ്കിൽ അത് ഇൻസർട്ട് ചെയ്യുമ്പോൾ ക്യാംസ് അതിൻ്റെ ജേർണൽസ് കടന്നു പോകുന്നത് റൊട്ടേറ്റ് ചെയ്ത് കറക്റ്റ് ചെയ്തിട്ട് വേണം. സിലിണ്ടറിൻ്റെ മുകളിലാണെങ്കിൽ ക്യാംഷാഫ്റ്റ് മുകളിൽ നിന്ന് ഇൻസർട്ട് ചെയ്ത് ബെയറിംഗ് ക്യാപ്പുകൾ ഫിറ്റ് ചെയ്താൽ മതിയാവും. ക്യാംഷാഫ്റ്റ് ഇങ്ങനെ കറക്റ്റ് പൊസിഷനിൽ ഇൻസർട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ എൻഡ് പ്ലേ കൺട്രോൾ ചെയ്യുന്നതിന് റിട്ടൈനർ പ്ലേറ്റിൽ ഇങ്ങനെ ഓയിൽ ഗ്രൂപ്പൊക്കെ കാണാം. ഓയിൽ ലൂബ്രിക്കേഷന് വേണ്ടിയിട്ടുള്ള ഓയിൽ ബ്ലോക്കിൽ നിന്ന് വന്ന് എൻഡിൽ ലൂബ്രിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ പ്ലേറ്റ് കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്യുക. ക്യാംഷാഫ്റ്റിൻ്റെ ഫ്രീ റൊട്ടേഷൻ ഉറപ്പുവരുത്തുക. ഇനി ഒരു ചെയിൻ ആൻഡ് സ്പ്രോക്കറ്റ് ഡ്രൈവ് മെക്കാനിസത്തിൽ എങ്ങനെയാണ് ഇവ ഫിറ്റ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കാം. ക്രാങ്ക് ഷാഫ്റ്റിൽ ഒരു കീ ഇവിടെ കാണാം. ഇത് ഫിറ്റ് ചെയ്യാനുള്ള സ്പ്രോക്കറ്റിൽ ഒരു കറസ്പോണ്ടിങ് കീവേ കാണാം. ഇത് നേരെ ക്രാങ്ക് ഷാഫ്റ്റിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യും. ഈ കീവേക്ക് മുകളിലായി ഒരു ഡോട്ട് മാർക്ക് ചെയ്തിട്ടുണ്ടാവും. ടൈമിംഗ് മാർക്ക് ആണത്. ഇത് മുകളിലേക്ക് നിൽക്കുമ്പോൾ ഒന്നാമത്തെ സിലിണ്ടറിൽ പിസ്റ്റൺ TDCയിലായിരിക്കും. ക്യാം ഷാഫ്റ്റ് സ്പ്രോക്കറ്റിലും ഇതേപോലെ ഒരു മാർക്കിംഗ് കാണാം. ഈ രണ്ട് മാർക്കിങ്ങും ഒരേ ലൈനിൽ വരത്തക്ക വിധം വേണം ചെയിനും സ്പ്രോക്കറ്റും കൂടി ക്യാം ഷാഫ്റ്റിൽ ഇൻസർട്ട് ചെയ്യാൻ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോഴേക്കും ഒന്നാമത്തെ സിലിണ്ടറിൽ പിസ്റ്റൺ കംപ്രഷൻ എൻഡിൽ ആവും. TDCയിലായിരുന്നു. ക്യാം ഷാഫ്റ്റ് ഈ രീതിയിൽ സെറ്റ് ചെയ്ത് കഴിയുമ്പോഴേക്കും അത് കംപ്രഷൻ എൻഡായി. ഇനി ക്യാം ഷാഫ്റ്റിൻ്റെ ഗിയർ ക്യാം ഷാഫ്റ്റിനോട് കൂടി ബോൾട്ട് ചെയ്ത് ഉറപ്പിക്കണം. അതിന് കറക്റ്റ് ടോർക്കിൽ ടൈറ്റ് ചെയ്യാം. ഇനിയൊരു ഗിയർ ഡ്രൈവ് മെക്കാനിസം രണ്ട് വിധത്തിലാവാം. ഒന്ന് ഡയറക്റ്റ് ഡ്രൈവ്. ക്യാം ഷാഫ്റ്റും ക്രാങ്ക് ഷാഫ്റ്റും തമ്മിലുള്ള ഡിസ്റ്റൻസ് വളരെ കുറവാണെങ്കിൽ നേരിട്ട് ക്രാങ്ക് ഷാഫ്റ്റിൽ നിന്ന് ക്യാം ഷാഫ്റ്റ് ഗിയറിലേക്ക് പരസ്പരം മെഷ് ചെയ്തുകൊണ്ട് ഡ്രൈവ് ട്രാൻസ്മിറ്റ് ചെയ്യും. അതേസമയം ഫ്യൂൽ ഇഞ്ചക്ഷൻ പമ്പ്, ക്യാം ഷാഫ്റ്റ് ഇതൊക്കെ ക്രാങ്ക് ഷാഫ്റ്റിൽ നിന്ന് കുറച്ച് ഡിസ്റ്റൻസ് കൂടുതലുണ്ടെങ്കിൽ രണ്ടിൻ്റെയും ഗിയറുകൾക്കിടയിൽ ഐഡിലർ ഗിയേഴ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും. രണ്ട് ഷാഫ്റ്റുകൾക്കിടയിലുള്ള അധിക ഡിസ്റ്റൻസ് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഗിയേഴ്സ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവിടെ കാണാം, മെഷ് ചെയ്യുന്ന ഓരോ ഗിയറുകളും കറക്റ്റ് പൊസിഷനിലായിരിക്കാൻ വേണ്ടിയിട്ട് മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ 3 ഡോട്ടുകൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പുറത്ത് 2 ഡോട്ടുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ക്യാം ഷാഫ്റ്റിനെയും ഒന്ന് ഫ്യൂൽ ഇഞ്ചക്ഷൻ പമ്പിനെയും ഡ്രൈവ് ചെയ്യാനുള്ള ഗിയേഴ്സാണ്. 2 ഡോട്ടുകൾ വീതം കൊടുത്തിട്ടുള്ളത് ക്യാം ഷാഫ്റ്റിനും 3 ഉണ്ടായിരുന്നത് ഫ്യൂൽ ഇഞ്ചക്ഷൻ പമ്പിൻ്റെയാണ്. ഇത് ഐഡിലർ ഗിയറുമായിട്ടുള്ള മാർക്കിംഗാണ്. ഇനി ഐഡിലർ ഗിയറും ക്രാങ്ക് ഷാഫ്റ്റ് ഗിയറും തമ്മിൽ സിംഗിൾ ഡോട്ട് കൊണ്ട് പരസ്പരം മെഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ ഡോട്ടുകളെല്ലാം പരസ്പരം മെഷ് ചെയ്യത്തക്ക രീതിയിൽ ഗിയറുകൾ സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഫസ്റ്റ് സിലിണ്ടറിൽ പിസ്റ്റൺ TDCയിലായിരിക്കും. അത് കംപ്രഷൻ എൻഡിൽ ആയിരിക്കും. അതേപോലെ ഫ്യൂൽ ഇഞ്ചക്ഷൻ പമ്പ് ഫ്യൂൽ ഇഞ്ചക്റ്റ് ചെയ്യാൻ റെഡി ആയിരിക്കുന്ന പൊസിഷനായിരിക്കും. ഇനി മെഷ് ചെയ്യുന്ന ടീത്തുകൾക്കിടയിലുള്ള ക്ലിയറൻസ്, അതിന് ബാക്ക്ലാഷ് എന്ന് പറയും. ഇത് കറക്റ്റാണോ എന്നുള്ളത് ഫീലർ ഗേജ് വെച്ച് അളന്ന് ഉറപ്പുവരുത്തണം. ഇത് കറക്റ്റായിരുന്നാൽ മാത്രമേ ഗിയറുകൾക്ക് ഫ്രീ ആയിട്ട് റൊട്ടേറ്റ് ചെയ്യാൻ കഴിയുള്ളൂ. ഇനി ബെൽറ്റ് ഡ്രൈവ് മെക്കാനിസം പരിശോധിക്കാം. ഇത് ക്യാം ഷാഫ്റ്റ് ഡ്രൈവ് ചെയ്യുന്നതിനുള്ള സ്പ്രോക്കറ്റാണ്. ഇതിൽ ടൈമിംഗ് മാർക്ക് കൊടുത്തിരിക്കുന്നത് കാണാം. സ്പ്രോക്കറ്റിൽ ടൈമിംഗ് മാർക്ക് ഉണ്ട്. അതിൻ്റെ ബാക്ക് പ്ലേറ്റിൽ കാണുന്ന ഈ പോർഷനാണ് കറസ്പോണ്ടിങ് മാർക്ക്. അത് ഒരേ ലൈനിലാക്കി വെക്കണം. അതേപോലെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ബെൽറ്റ് ഗൈഡ് പ്ലേറ്റ് ഇവിടെ കാണാം. ഗൈഡ് പ്ലേറ്റിൽ ഒരു നോച്ച്, അതാണ് അതിൻ്റെ മാർക്കിംഗ്. അതിന് കറസ്പോണ്ടിങ് ആയിട്ട് ബാക്ക് പ്ലേറ്റിൽ മാർക്ക്. അപ്പോൾ ഇത് രണ്ടും കോയിൻസൈഡ് ചെയ്യുന്നത് പോലെ വെച്ചതിന് ശേഷം ഇത് ബെൽറ്റ് ടെൻഷനറാണ്. ഈ ടെൻഷനർ അകത്തേക്ക് തള്ളി അതിൻ്റെ ബോൾട്ട് ഒന്ന്
ടൈറ്റ് ചെയ്ത് വെക്കണം. അതിനുശേഷം ബെൽറ്റ് ഇൻസർട്ട് ചെയ്യാം. ഇപ്പോൾ ഓവർഹെഡ് ക്യാം ഷാഫ്റ്റ് ഉപയോഗിക്കുന്ന എൻജിനുകളിലൊക്കെ ബെൽറ്റ് ഡ്രൈവ് മെക്കാനിസമാണ് ഉപയോഗിക്കുന്നത്. ചെയിൻ ഡ്രൈവ് ഉപയോഗിക്കുന്ന എൻജിൻസും ഉണ്ട്. മോഡേൺ എൻജിൻസിലെല്ലാം മിക്കവാറും ബെൽറ്റ് ഡ്രൈവ് മെക്കാനിസമാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. വീഡിയോയിൽ കാണുന്നത് പോലെ ബെൽറ്റ് ഇൻസർട്ട് ചെയ്യാം. ഇങ്ങനെ ബെൽറ്റ് പൊസിഷൻ ചെയ്തതിന് ശേഷം ബെൽറ്റ് ടെൻഷനർ ഒന്നുകൂടി കറക്റ്റ് ടെൻഷനിൽ ടൈറ്റ് ചെയ്ത് വെക്കണം. ബെൽറ്റ് ടെൻഷനർ സ്പ്രിംഗ് ലോഡഡ് ആണ്. അത് ഓട്ടോമാറ്റിക്കായിട്ട് ബെൽറ്റ് ടെൻഷൻ അഡ്ജസ്റ്റ് ചെയ്തോളും. അപ്പോൾ ഇനീഷ്യൽ സെറ്റിംഗ് ഈ രീതിയിൽ ചെയ്തു വെക്കേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ബെൽറ്റ് ഡ്രൈവ് മെക്കാനിസത്തിലെ ടൈമിംഗ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഗിയർ കവർ അല്ലെങ്കിൽ ചെയിൻ കവർ അല്ലെങ്കിൽ ബെൽറ്റ് കവർ എന്താണ് എന്നുള്ളതിനനുസരിച്ച് അത് അസംബിൾ ചെയ്യുന്നത് എങ്ങനെയാണ് എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ കൂടി ഇതിനോടൊപ്പം നിങ്ങൾ കാണുക. അപ്പോൾ ഇവിടെ ഗിയർ കവർ അല്ലെങ്കിൽ ചെയിൻ കവർ അസംബിൾ ചെയ്യുമ്പോൾ സാധാരണയായിട്ട് സിലിക്കോൺ ഗ്യാസ്കറ്റ് ജെൽ ആദ്യം അപ്ലൈ ചെയ്ത് അതിൻ്റെ മുകളിൽ റെഡിമെയ്ഡ് ഗ്യാസ്കറ്റ് പീസ് അല്ലെങ്കിൽ ഗ്യാസ്കറ്റ് കട്ട് ചെയ്തെടുത്തത് ഒട്ടിച്ച് വെച്ച് പ്ലേറ്റ് വെച്ച്, അതായത് കവർ പ്ലേറ്റ് വെച്ച് ബോൾട്ട് സെറ്റ് ചെയ്ത് കറക്റ്റ് ടോർക്കിൽ ടൈറ്റ് ചെയ്യണം. അതേപോലെ ബെൽറ്റ് കവർ ആയിരിക്കുമ്പോൾ സാധാരണയായിട്ട് ഇപ്പോൾ പുതിയ എൻജിൻസിലൊക്കെ ഫൈബർ കവറാണ് ഉണ്ടാവുക കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ റബ്ബർ ഗ്യാസ്കറ്റ് ഉപയോഗിക്കും. അപ്പോൾ അത് കട്ട് ചെയ്ത് ഇടുന്നതുമായിട്ടുള്ള ഒരു വീഡിയോ കൂടി ഇതിൻ്റെ കൂടെ കാണാം.